ഫിസിയോ ഹാക്സിന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങളെവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ടോസി, ഞാനൊരു ഫിസിയോതെറപ്പിസ്റ്റാണ്. നിങ്ങളുടെ ഭവനത്തിൽ ഒരു ഫിസിയോതെറപ്പിസ്റ്റ് അഥവാ നിങ്ങളുടെ രോഗത്തിൻ്റെ മധ്യേ നിങ്ങളുടെ അടുക്കൽ ഒരു ഫിസിയോതെറപ്പിസ്റ്റ് വന്നു നൽകുന്ന എല്ലാ ട്രീറ്റ്മെൻറ്റും അതിന് റിലേറ്റഡ് ആയിട്ടുള്ള അഡ്വൈസസും ഈ ചാനലിലൂടെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ ചാനൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതോടൊപ്പം തന്നെ ആ ബെൽ ബട്ടൺ കൂടി നിങ്ങളൊന്ന് അമർത്തണം. കാരണം എല്ലാ വ്യാഴാഴ്ചയും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കേണ്ടതിന് അത് സഹായിക്കും. സോ ഐ റിയലി താങ്ക്ഫുൾ ആൻഡ് അപ്രീഷിയേറ്റ് യുവർ സപ്പോർട്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ പെരിഫോമസ് സിൻഡ്രോം എന്ന വിഷയത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്തു തുടങ്ങുവാൻ കഴിയുന്ന പെയിൻ റിലീഫ് എക്സസൈസുകൾ, സ്ട്രെച്ചിങ്സും സ്ട്രെങ്തനിങ്സും നമ്മൾ വളരെ വിശദമായിട്ട് നമ്മൾ പഠിച്ചു. ഇന്നത്തെ എപ്പിസോഡിൽ ലോ ബാക്ക് പെയിൻ അല്ലെങ്കിൽ നടുവേദന എന്ന വിഷയം സംബന്ധിച്ചായിരിക്കും നമ്മൾ പഠിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഈ വിഷയത്തിൽ അതിൻ്റെ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു അനാറ്റമിയും അത് വരുവാനുള്ള കാരണങ്ങളും അത് നിങ്ങളുടെ ശരീരത്തിൽ വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ക്ലിനിക്കൽ പ്രസൻറ്റേഷൻസും അതോടൊപ്പം തന്നെ അതിൻ്റെ മെഡിക്കൽ മാനേജ്മെൻറ്റും സർജിക്കൽ മാനേജ്മെൻറ്റും നമുക്ക് എപ്രകാരമെന്ന് നോക്കാം. ലോ ബാക്ക് പെയിൻ അല്ലെങ്കിൽ നടുവേദന എന്ന വിഷയം സംബന്ധിച്ച് നമ്മൾ ഫെർദറായിട്ട് പഠിക്കുന്നതിന് മുൻപ് റീസെൻ്റായിട്ടുള്ള റിസർച്ചുകൾ പറയുന്നു ഈ ലോക ജനസംഖ്യയിൽ, ഗ്ലോബൽ പോപ്പുലേഷനിൽ ഏകദേശം 60 മുതൽ 80% വ്യക്തികൾ അവർ ഈ നടുവേദന അല്ലെങ്കിൽ ലോ ബാക്ക് പെയിൻ എന്ന വിഷയം സംബന്ധിച്ച് ഭാരം അനുഭവിക്കുന്നവരാണ്. ആ 60 മുതൽ 80% വ്യക്തി ജീവിതങ്ങളിൽ തന്നെ ഏകദേശം 10 മുതൽ 12% വ്യക്തികൾ അവരുടെ ലൈഫ് ഒരു ഡിസേബിളിംഗ് ലെവലിലേക്ക് അല്ലെങ്കിൽ ഒരു വികലാംഗത്വത്തിന്റെ അവസ്ഥയിലേക്ക് അവരുടെ ജീവിതം മാറ്റപ്പെട്ടതായി പറയുന്നു. അവിടെയാണ് നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ സംബന്ധിച്ച് നിങ്ങൾ ഭാരപ്പെടുന്ന വ്യക്തികളാണെങ്കിൽ എൻ്റെ ഒരു അഡ്വൈസ്, ആസ് സൂൺ ആസ് പോസിബിൾ നിങ്ങൾ ഏർലി ഡയഗ്നോസിസ് ആൻഡ് ഏർലി ട്രീറ്റ്മെൻറ്റ് ഈസ് വെരി വെരി ഇമ്പോർട്ടൻറ്റ്. നിങ്ങളുടെ ഓർത്തോപീഡിക് ഡോക്ടറിനെയും അല്ലെങ്കിൽ ന്യൂറോളജിസ്റ്റിനെയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫിസിയോതെറപ്പിസ്റ്റിനെയും നിങ്ങൾ കൺസൾട്ട് ചെയ്യുമ്പോൾ ഏർലി ആയിട്ട് നിങ്ങൾക്ക് ആക്ച്വലി ആ നട്ടലിനുള്ള പ്രശ്നം എന്തെന്ന് കണ്ടെത്തുവാനും ഏർലി ട്രീറ്റ്മെൻറ്റ് അവെയിൽ ചെയ്യുവാനും സഹായിക്കും. സോ ഇറ്റ്സ് വെരി വെരി ഇമ്പോർട്ടൻറ്റ് ഇഫ് യു ഹാവ് ലോ ബാക്ക് പെയിൻ, നിങ്ങളുടെ ഓർത്തോപീഡിക് ഡോക്ടറിനെയും നിങ്ങളുടെ ഫിസിയോതെറപ്പിസ്റ്റിനെയും കൺസൾട്ട് ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. രണ്ട് കോമൺ ഫോംസ് ഓഫ് ബാക്ക് പെയിൻ ഏത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തേത് നോൺ സ്പെസിഫിക് ബാക്ക് പെയിൻ അല്ലെങ്കിൽ മെക്കാനിക്കൽ ബാക്ക് പെയിൻ എന്ന് പറയുന്ന ഒരവസ്ഥ. നിങ്ങളുടെ നടുവിന് പെട്ടെന്ന് വേദന ഉണ്ടാകുകയും ആ വേദന യൂഷ്വലി ഒരു 2 മുതൽ 3 ആഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുകയും ചെയ്യുന്ന ഒരവസ്ഥയ്ക്കാണ് ഈ മെക്കാനിക്കൽ ബാക്ക് പെയിൻ അല്ലെങ്കിൽ നോൺ സ്പെസിഫിക് ബാക്ക് പെയിൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിക്കുവാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഒരു പക്ഷേ നിങ്ങൾ കിടന്ന് ഉറങ്ങുന്ന റോങ് പൊസിഷനും കൊണ്ടാകാം, അതല്ല എങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളുടെ നടുവിന് സ്ട്രെനുവസ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി നിങ്ങൾ ചെയ്തതും കൊണ്ടാകാം ഈ ഒരു അവസ്ഥ നിങ്ങളിൽ ഉണ്ടാകുന്നത്. യൂഷ്വലി ഈ മെക്കാനിക്കൽ ബാക്ക് പെയിന് ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. യൂഷ്വലി ഒരു 2 മുതൽ 3 ആഴ്ചയ്ക്കുള്ളിൽ അത് തന്നെ ഇറ്റ് വിൽ ഗോ ബൈ ഇറ്റ്സെൽഫ്. ഒന്ന്. രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് സ്പെസിഫിക് ബാക്ക് പെയിൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക കാരണം കൊണ്ട് നിങ്ങളുടെ നടുവിന് വേദന വരുന്നത്. പ്രധാനമായിട്ടും ക്യാൻസർ ഉള്ള വ്യക്തികളിൽ അവരുടെ ശരീരത്തിൽ പ്രത്യക്ഷമാകുന്ന ഒരു സിംറ്റം എന്ന് പറയുന്നത് നടുവേദനയാണ്. ഒന്ന്. രണ്ട്, ഇൻഫെക്ഷ്യസ് ഡിസീസസ് ഓഫ് ദ സ്പൈൻ അല്ലെങ്കിൽ നിങ്ങളുടെ നട്ടലിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷ്യസ് ഡിസീസസ്, ആംഗ്ലോസിംഗ് സ്പോണ്ടിലൈറ്റിസ് പോലെയുള്ള ഇൻഫെക്ഷ്യസ് ഡിസീസസ്, അത് പ്രസൻറ്റ് ചെയ്യുന്ന സിംറ്റം എന്ന് പറയുന്നത് സിവിയർ ബാക്ക് പെയിൻ ആണ്. രണ്ട്. മൂന്ന് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്പൈനിലുണ്ടാകുന്ന ഫ്രാക്ചേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ നട്ടലിന് ഉണ്ടാകുന്ന പൊട്ടൽ, അത് മുഖാന്തരം ഇതേപോലെ തന്നെ സിവിയർ ബാക്ക് പെയിൻ നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകാം. നാലാമത്തെ കോസ് വളരെ കോമൺ ആയിട്ടുള്ള കോസാണ് ഡിസ്ക് പത്തോളജി അല്ലെങ്കിൽ നിങ്ങളുടെ ആ നടുഭാഗത്ത് ഉള്ള ആ നട്ടലിലുള്ള ഡിസ്ക്, ആ ഡിസ്കിന് ഉണ്ടാകുന്ന പത്തോളജിക്കൽ കണ്ടീഷൻസ്, ആ ഡിസ്ക് തെന്നിമാറുന്നത് അല്ലെങ്കിൽ നമ്മൾ ഈ ഡിസ്ക് പ്രൊലാപ്സ് അല്ലെങ്കിൽ സ്ലിപ്പ് ഡിസ്ക് അല്ലെങ്കിൽ ആ ഡിസ്ക് പ്രൊട്രൂഷൻ എന്നൊക്കെ പറയുന്ന ആ ഒരു ഡിസ്ക് പത്തോളജി, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു അനാറ്റമി ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്പൈനൽ കോഡിൻ്റെയും ഇൻ്റർവെർട്ടിബിൾ ഡിസ്കിൻ്റെയും വളരെ ബേസിക് ആയിട്ടുള്ള ഒരു അനാറ്റമി ഞാൻ നിങ്ങൾക്ക് ആദ്യമേ കാണിച്ചു തരാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മോഡൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരു മനുഷ്യൻ്റെ പുറക് ഭാഗമാണ് ഈ നിങ്ങളെ കാണുന്ന ഈ പാറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ബോണി അനാറ്റമി നമ്മൾ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണുവാൻ കഴിയും ഈ നീളത്തിൽ
കാണുന്ന ഇതാണ് സ്പൈനസ് പ്രോസസ് എന്ന് പറയുന്ന ഒരു വെർട്ടിബ്രൽ സ്ട്രക്ചറാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഈ രണ്ട് വശങ്ങളിലേക്ക് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിറക് പോലെ രണ്ട് ഭാഗങ്ങളിലേക്ക് സ്ട്രെച്ച് ചെയ്തിരിക്കുന്ന വേറൊരു സ്ട്രക്ചർ കാണും. അതാണ് ലാമിന എന്ന് പറയുന്ന സ്ട്രക്ചറാണ്. നിങ്ങൾ ഇതേ ഇത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ലാമിനയും അടുത്ത വെർട്ടിബ്രയുടെ അടുത്ത ലാമിനയും അടുത്ത വെർട്ടിബ്രയുടെ അടുത്ത ലാമിനയും ഇതെല്ലാം കൂടെ ഒരു ഓരോ ജോയിൻസ് ആയിട്ട് രണ്ട് വശങ്ങളിലും അത് ജോയിൻ്റ് ആയിട്ട് ഫോം ആയേക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അതിനെയാണ് ഫേസറ്റ് ജോയിൻറ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിലൂടെ കാണാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ബോണിൻ്റെ ഈ ബോണുകളുടെ എല്ലാം അടിയിലൂടെ ഒരു യെല്ലോ ട്യൂബ് നിങ്ങൾക്ക് ഇങ്ങനെ കാണുവാൻ കഴിയും. ഒരു മഞ്ഞ നിറത്തിലുള്ള ഒരു ട്യൂബ്, അതാണ് നമ്മുടെ സുഷുമ്ന നാഡി അല്ലെങ്കിൽ സ്പൈനൽ കോഡ് എന്ന് പറയുന്ന ഒരു സ്ട്രക്ചർ. ഈ സ്പൈനൽ കോഡിൽ നിന്ന് തന്നെ രണ്ട് വശങ്ങളിലേക്കും ഇതേപോലെ തന്നെ സ്പൈനൽ നെർവ്സ് യെല്ലോ ആയിട്ട് നിങ്ങൾക്ക് രണ്ട് വശങ്ങളിലേക്കും ഇതേപോലെ സ്പൈനൽ നെർവ്സ് കാണുവാൻ കഴിയും. അതാണ് നമ്മളുടെ ബ്രെയിനിൽ നിന്ന് നമ്മളുടെ ശരീരത്തിലേക്ക് ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ സെൻസേഷൻസ് ക്യാരി ചെയ്യുന്നതും തിരിച്ച് നമ്മളുടെ ശരീരത്തിൽ നിന്ന് നമ്മളുടെ ബ്രെയിനിലേക്ക് സെൻസേഷൻസ് ക്യാരി ചെയ്യുന്നത് ഈ സ്പൈനൽ കോഡും സ്പൈനൽ നെർവ്സുമാണ്. കാരണം ഈ സ്പൈനൽ കോഡ് നമ്മുടെ ബ്രെയിനുമായിട്ട് കണക്റ്റഡ് ആണ്. ഇതാണ് ഇതിൻ്റെ പുറവശത്ത് കാണുവാൻ കഴിയുന്ന സ്ട്രക്ചർ. എന്നാൽ നമ്മൾ മുൻവശത്തേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കാണാം ഇതിനെയാണ് വെർട്ടിബ്രൽ ബോഡി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വെർട്ടിബ്രൽ ബോഡി അടുത്ത വെർട്ടിബ്രൽ ബോഡിയും അതിൻ്റെ താഴത്തെ വെർട്ടിബ്രൽ ബോഡിയുമായിട്ട് കണക്റ്റ് ചെയ്തിരിക്കുന്ന ഈ കുഷ്യൻ പോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണുന്ന ഈ കുഷ്യനിങ് സ്ട്രക്ചറിനെയാണ് ബേസിക്കലി ഇൻ്റർ വെർട്ടിബ്രൽ ഡിസ്ക്, നമ്മൾ ഈ ഡിസ്ക് പ്രൊലാപ്സ് അല്ലെങ്കിൽ ഡിസ്ക് പ്രൊട്രൂഷൻ അല്ലെങ്കിൽ ഡിസ്ക് സ്ലിപ്പിംഗ് എന്നൊക്കെ പറയുന്നത്. ഈ ഡിസ്ക് ബേസിക്കലി ഈ വെർട്ടിബ്രൽ ബോഡിയുടെ ഇടയിൽ നിന്നും തെന്നി അത് ഈ പുറകുവശത്തേക്ക് ഇതേപോലെ തെന്നി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ സ്പൈനൽ കോഡിൽ പോയി കംപ്രസ് ചെയ്യുകയും ആ സ്പൈനൽ കോഡിൽ കംപ്രഷൻ ഉണ്ടാകുന്നത് മുഖാന്തരമാണ് നിങ്ങൾക്ക് അമിതമായിട്ടുള്ള വേദനയും ടിംഗ്ലിംഗ് സെൻസേഷൻസും അതേപോലെ തന്നെ മസിൽ വീക്ക്നെസ്സും അതേപോലെ മസിൽ സ്പാസവും ഒക്കെ നിങ്ങളുടെ കാലുകളിലും നിങ്ങളുടെ നിതംബത്തിൻ്റെ ഭാഗത്തും അരക്കെട്ടിലുമൊക്കെ ആ ഒരു സിംറ്റംസ് വരുവാനുള്ള കാരണം ഈ സ്പൈനൽ കോഡിൽ അത് പോയി കംപ്രസ് ചെയ്യുന്നതാണ്. അടുത്തത് ഈ ഡിസ്കിനെ ഒരു സ്പൈനൽ വെർട്ടിബ്രയിൽ നമ്മൾ വെളിയിലെടുത്ത് ഈ ഡിസ്കിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതെപ്രകാരമാണ് ഇരിക്കുന്നതെന്ന് നമുക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽഡായിട്ട് പഠിക്കാം. എന്നാലേ നിങ്ങൾക്കിത് കുറച്ചുകൂടെ മനസ്സിലാകത്തുള്ളൂ. അതിൻ്റെ സ്റ്റേജ് ഓഫ് പ്രോഗ്രഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഡിസ്കിൻ്റെ സ്ലിപ്പേജ് അതിൻ്റെ ആ സ്റ്റേജ് ഓഫ് വേഴ്സണിങ് അല്ലെങ്കിൽ സ്റ്റേജ് ഓഫ് പ്രോഗ്രഷനും കൂടി എപ്രകാരം എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇതിൻ്റെ സ്റ്റേജ് ഓഫ് പ്രോഗ്രഷൻ എപ്രകാരമെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഡിസ്ക് പ്രൊട്രൂഷൻ എന്ന് പറയുന്ന ഒരു സ്റ്റേജാണ്. വളരെ ഏർലി സ്റ്റേജാണ്. ഈ സമയത്ത് നിങ്ങൾ എക്സ്പേർട്ട് അഡ്വൈസ് അല്ലെങ്കിൽ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ അവൈൽ ചെയ്യുന്നുവെങ്കിൽ ഫെർദറായിട്ട് ഇത് വേഴ്സൺ ചെയ്യുന്നതിനെ നിങ്ങൾക്ക് തടയുവാൻ സാധിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഫെർദറായിട്ടുള്ള കോംപ്ലിക്കേഷൻസും നിങ്ങൾക്ക് തടയുവാൻ സാധിക്കും. അത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ എൻ്റെ ഫോണിലേക്ക് നിങ്ങൾ നോക്കുക. ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇതാണ് ആ ലോങ് ആയിട്ടുള്ള ബോണി സ്ട്രക്ചർ സ്പൈനസ് പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇത് ലാമിന എന്ന് പറയുന്ന സ്ട്രക്ചറാണ്. ഇതാണ് ഈ ഡിസ്ക് എന്ന് പറയുന്നത് ഈ സ്ട്രക്ചറാണ്. അപ്പോൾ ഈ ഡിസ്കിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സെൻട്രൽ ഭാഗത്ത് ദേഹി ഭാഗത്ത് വളരെ സോഫ്റ്റായിട്ട് ജെല്ലി പോലെ ഇരിക്കുന്ന ഒരു സബ്സ്റ്റൻസ് നിങ്ങൾക്ക് കാണുവാൻ കഴിയും, അല്ലെങ്കിൽ ഒരു സ്ട്രക്ചർ നിങ്ങൾ കാണുവാൻ കഴിയും. ആ സ്ട്രക്ചർ ഇതിനെ സറൗണ്ട് ചെയ്തിരിക്കുന്ന ആ റിങ്ങിനെ അതിനെ പൊട്ടിച്ചുകൊണ്ട് അതിതേപോലെ വെളിയിലേക്ക് ഇങ്ങനെ തള്ളി വരുന്നതായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണുവാൻ കഴിയും. ഇവിടെ കൂടാണ് ഈ സ്പൈനൽ കോഡ് അല്ലെങ്കിൽ സുഷുമ്ന നാഡി പോകുന്നത്. ഈ തള്ളി വരുന്ന ഈ ഒരു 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 ന്യൂക്ലിയസ് പൾപ്പസ് അല്ലെങ്കിൽ ഇതിൻ്റെ നടുവിലുള്ള ജെല്ലി പോലെ ഇരിക്കുന്ന ഭാഗം അത് ഈ സ്പൈനൽ കോഡിനെ കംപ്രസ് ചെയ്യുകയും അത് നിങ്ങളിൽ വേദനയും കഴപ്പും തരിപ്പും അതേപോലെ തന്നെ മസിലിൻ്റെ ബലം നഷ്ടപ്പെടുകയും മസിൽ ടൈറ്റ്നെസ്സും നിങ്ങൾക്ക് നടക്കുവാൻ ബുദ്ധിമുട്ടും അങ്ങനെയൊക്കെ ഉണ്ടാകുന്നത് ഈ ഒരു കാരണം നിങ്ങളുടെ ആ ഡിസ്കിൽ ഉള്ള ആ പ്രൊട്രൂഷൻ മുഖാന്തരം സ്പൈനൽ കോഡ് കംപ്രസ് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങളിൽ ഇത് ഉണ്ടാകുന്നത്. ഇതാണ് ഫസ്റ്റ് സ്റ്റേജ്. അടുത്ത സ്റ്റേജ് എപ്രകാരം എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. നിങ്ങൾക്കിവിടെ കുറച്ചുകൂടെ കാണാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൻ്റെ രണ്ടാമത്തെ സ്റ്റേജ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കാണാം ഈ ഒരു ഡിസ്ക്
അത് ഇതേപോലെ വെളിയിലേക്ക് ആ ഒരു റിങ്ങിനെ പൊട്ടിച്ചുകൊണ്ട് അത് വെളിയിലേക്ക് ഇതേപോലെ തള്ളി നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഈ ഒരു തള്ളി നിൽക്കുന്ന ഈ ഒരു സ്പൈനൽ ഈ ഒരു തള്ളി നിൽക്കുന്ന ആ ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ ആ ഒരു ഡിസ്കിൻ്റെ പ്രൊലാപ്സ് കാരണം ഈ സ്പൈനൽ കോഡ് ദേ ഈ കാണുന്ന ഇതുവഴിയാണ് സ്പൈനൽ കോഡ് സുഷുമ്ന നാഡി പാസ് ചെയ്യുന്നത് അതിനെ കംപ്രസ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് കാണുവാൻ വളരെ വ്യക്തമായിട്ട് കാണുവാൻ കഴിയും. അതേപോലെ തന്നെ ഇതിൻ്റെ തേർഡ് സ്റ്റേജ് ഇതാണ് എക്സ്ട്രൂഷൻ എന്ന് പറയുന്ന സെക്കൻഡ് സ്റ്റേജ്. ഇതിൻ്റെ തേർഡ് സ്റ്റേജ് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ തേർഡ് സ്റ്റേജാണ് നിങ്ങൾക്കിത് കാണാൻ കഴിയും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൻ്റെ തേർഡ് സ്റ്റേജ് ഞാനത് ഇച്ചിരിയൂടെ ഇത് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാം. ഇതേ നമ്മൾ കണ്ട ആ ഒരു സ്പൈനൽ കോഡാണ് രണ്ട് വെർട്ടിബ്രയുടെ നടുവിൽ കാണുന്ന ആ ഒരു ഡിസ്ക് സ്പേസ്. അത് ഇതേപോലെ വെളിയിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് തള്ളി വന്ന് ആ സ്പൈനൽ കോഡിനെ അത് കംപ്ലീറ്റ് ആയിട്ട് കംപ്രസ് ചെയ്തിരിക്കുകയാണ്. അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇറ്റ്സ് വെരി വെരി ഡേഞ്ചറസ്. ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജാണ് സെക്വസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു സ്റ്റേജാണ്. ഈ ഒരു സ്റ്റേജിലൊക്കെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്നത് വെരി ഹാർഡാണ്. അപ്പം അവിടെയാണ് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർജറി കൊണ്ട് ഇതിൻ്റെ ആ ഒരു സിംറ്റംസിനെയും അതേപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സർജറി വേണ്ടി വന്നേക്കാം. സോ അവിടെയാണ് ഏർലി ഡയഗ്നോസിസ് ആൻഡ് ഏർലി ട്രീറ്റ്മെൻറ്റ് ഈസ് വെരി വെരി ഇമ്പോർട്ടൻ്റ് എന്ന് ഞാൻ പറയുന്നത്. സോ നിങ്ങൾക്ക് നടുവേദന ഉണ്ടെങ്കിൽ നിങ്ങളത് ലാഘവത്തോടെ എടുക്കരുത്. നിങ്ങൾ ആസ് സൂൺ ആസ് പോസിബിൾ നിങ്ങളുടെ ഡോക്ടറിനെ കാണുകയും നിങ്ങളുടെ ഫിസിയോതെറപ്പിസ്റ്റിനെ കാണുകയും അതിൻ്റെ മെഡിക്കൽ അഡ്വൈസും അതിൻ്റെ റീഹാബിലിറ്റേഷൻ അഡ്വൈസും നിങ്ങൾ സീക്ക് ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. സോ ഈ അനാറ്റമി നിങ്ങൾക്ക് ഈ ഒരു കണ്ടീഷനെ പറ്റി മനസ്സിലാക്കുവാൻ സഹായിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഡിസ്കിൻ്റെ പെത്തോളജി നിങ്ങളിൽ വരുവാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് ഡിസ്ക് ഡീജനറേഷൻ. യങ് ഏജ് മുതൽ ഒരു മിഡിൽ ഏജ് വരെയുള്ള വ്യക്തികളിൽ അവരുടെ ഡിസ്കിൻ്റെ ഉള്ളിലെ ജലാംശം നഷ്ടപ്പെടുകയും അത് മുഖാന്തരം അവരുടെ ഡിസ്ക് ഒരു ഡീജനറേറ്റീവ് പ്രോസസ്സ് അല്ലെങ്കിൽ ഒരു നശീകരണ പ്രക്രിയയിലേക്ക് നീങ്ങുകയും അത് മുഖാന്തരം നിങ്ങൾക്ക് ഈ ഡിസ്ക് പെത്തോളജി വരുവാനുള്ള കാരണമാകാം ഒന്ന്. രണ്ട്, ട്രുമാറ്റിക്കോസ് അല്ലെങ്കിൽ ആക്സിഡൻറ്റ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ നടു ശക്തമായിട്ട് ഇടിച്ച് നിങ്ങൾ എവിടെയെങ്കിലും വീഴുന്നത് അല്ലെങ്കിൽ നിങ്ങൾ അമിതമായിട്ട് ഭാരം ഉയർത്തുന്നത് മുഖാന്തരം നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം നിങ്ങളിൽ വരാം. രണ്ട്, മൂന്നാമത് ജന്മനാ ഉള്ള വൈകല്യങ്ങൾ മുഖാന്തരം നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് വരാം. അതേപോലെ തന്നെ റിപ്പിറ്റേറ്റീവായിട്ടുള്ള മൂവ്മെൻറ്റ്സ് നിങ്ങളുടെ ജോലി സംബന്ധമായിട്ട് ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾ നിങ്ങൾ ഫ്രീക്വൻ്റ് ആയിട്ട് ഒരു ബ്രേക്ക് പോലും ഇല്ലാതെ ആ വശങ്ങളിലേക്ക് ട്വിസ്റ്റ് ചെയ്യുന്നത് മുഖാന്തരം അല്ലെങ്കിൽ നിങ്ങളുടെ ഫാക്ടറി ജോലിയിൽ റിപ്പിറ്റേറ്റീവായിട്ട് നിങ്ങൾ ഫോർവേഡായിട്ട് ബെൻഡിങ് ചെയ്യുന്നത് മുഖാന്തരം നിങ്ങളിൽ ഇത് വരുവാനുള്ള സാധ്യത കൂട്ടും. നാല്, നിങ്ങൾക്ക് വളരെ ഇനാക്റ്റീവായിട്ടുള്ള മടി പിടിച്ച് ഉള്ള സെഡൻറ്ററി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ അങ്ങനെ ഉള്ള വ്യക്തികളിൽ ഇത് വരുവാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് ഇതിനെപ്പറ്റി നടത്തിയ പഠനങ്ങൾ പറയുന്നു. അതേപോലെ തന്നെ ശരീരത്തിന് ഉണ്ടാകുന്ന അമിത വണ്ണം മുഖാന്തരം നിങ്ങൾക്കിത് വരാം. അതേപോലെ തന്നെയാണ് ടുബാക്കോ അബ്യൂസ് അല്ലെങ്കിൽ സ്മോക്കിംഗ് അമിതമായിട്ട് ഉള്ള വ്യക്തികളിൽ അവരുടെ ഡിസ്ക് ഇതേപോലെ അഫക്റ്റഡ് ആകുകയും അവർക്ക് ഇത് വരുവാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് ഇതിനെപ്പറ്റി നടത്തിയ പഠനങ്ങൾ പറയുന്നു. ഡിസ്ക് പെത്തോളജി ഉള്ള വ്യക്തികളിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ക്ലിനിക്കൽ പ്രസൻറ്റേഷൻസ് എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, നിങ്ങളുടെ ബട്ടക്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ അരഭാഗത്തും അതേപോലെ നിങ്ങളുടെ കാലുകളിലേക്കും ഉള്ള വളരെ സിവിയറായിട്ടുള്ള വേദനയും അതോടൊപ്പം തന്നെ ടിംഗ്ലിംഗ് സെൻസേഷൻ അല്ലെങ്കിൽ പെരുക്കുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ സൂചിയിട്ട് കുത്തുന്നത് പോലെ കാണുന്ന ഒരവസ്ഥ, അതാണ് ഒന്നാമത്തെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു പ്രസൻറ്റേഷനാണ്. രണ്ട്, നിങ്ങളുടെ കാലുകളിലും നിങ്ങളുടെ ബട്ടക്ക് നിതംബത്തിൻ്റെ ഭാഗത്തും ഉള്ള മസിൽസിൻ്റെ വീക്ക്നെസ് അല്ലെങ്കിൽ മസിൽസിൻ്റെ ബലം നഷ്ടപ്പെട്ടു പോകുന്നതാണ് രണ്ടാമത്തേത്. അതേപോലെ തന്നെ കാലുകളിലെയും ബട്ടക്കിൻ്റെ ഭാഗത്തെയും അരഭാഗത്തെയും മസിൽസ് ടൈറ്റായിട്ട് അല്ലെങ്കിൽ ആ മസിൽ സ്പാസം നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ നടക്കുന്നതിൻ്റെ സ്പീഡ് കുറയും, നിങ്ങൾക്ക് സ്പീഡിൽ നടക്കുവാൻ കഴിയാത്ത ഒരവസ്ഥ. ചില വ്യക്തികളിൽ ഇത് സിവിയറായിട്ട് മുൻപോട്ട് പോകുമ്പോൾ അവരുടെ ആ നടക്കുന്ന സമയത്ത് വളരെയധികം വേദന അനുഭവിക്കുകയും ആ നടക്കുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ട് അവർക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥ. അതേപോലെ തന്നെയാണ് നടക്കുന്ന സമയത്ത് അവരുടെ ട്രങ്ക് ഡീവിയേറ്റഡ് ആയിട്ട് ഇതേപോലെ രണ്ട് വശത്തേക്കും അവരെ
ആടി ആടി നടക്കുന്ന ട്രങ്ക് ഡീവിയേഷൻ അവർക്ക് കൂടുതലായിരിക്കും. അതേപോലെ തന്നെ അവരുടെ ലംബാർ സ്പെയിൻ അല്ലെങ്കിൽ അവരുടെ നടുഭാഗത്തെ ആ പാരാസ്പൈനൽ മസിൽ സ്പാസം അല്ലെങ്കിൽ ആ ഭാഗത്ത് അവർക്ക് വളരെ ടൈറ്റായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്ന ഒരു അവസ്ഥ. അതേപോലെ തന്നെയാണ് പെയിൻഫുൾ ഗെയ്റ്റ് അല്ലെങ്കിൽ ആൻതാൾജിക് ഗെയ്റ്റ്. അവർ നടക്കുന്ന സമയത്ത് ഓരോ സ്റ്റെപ്പ് എടുത്ത് വെക്കുന്ന സമയത്തും അവർക്ക് വളരെയധികം വേദന അനുഭവപ്പെടുന്ന ഒരവസ്ഥ. ഇതൊക്കെയാണ് ഇതിൻ്റെ വളരെ കോമൺ ആയിട്ടുള്ള ക്ലിനിക്കൽ പ്രസൻറ്റേഷൻസ്. നിങ്ങൾക്ക് 3 മാസത്തിന് മുകളിൽ നിങ്ങൾക്ക് നടുവേദന ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറെ കാണുകയും ഡയഗ്നോസ്റ്റിക് പ്രൊസീജിയർ, അത് സി ടി ആകാം, MRI ആകാം, X-ray ആകാം, അത് സീക്ക് ചെയ്യുകയും ഏർലി ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. ഞാൻ ആദ്യമേ ഇതിൻ്റെ അപകട അവസ്ഥ ഞാൻ നിങ്ങളോട് പറഞ്ഞു. 2, ഇതിൻ്റെ മെഡിക്കൽ മാനേജ്മെൻറ്റ്, നിങ്ങളുടെ റീഹാബിലിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഡോക്ടറെ നോൺ സ്റ്റീറോയിഡൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സ് നിങ്ങളുടെ റീഹാബിലിറ്റേഷനെ ഹെൽപ്പ് ചെയ്യും, വേദന കുറയ്ക്കുവാനും ആ ഭാഗത്തെ സ്വെല്ലിംഗ് കുറയ്ക്കുവാനും സഹായിക്കും. അതേപോലെ തന്നെയാണ് ഓറൽ സ്റ്റീറോയിഡ്സ്, പ്രെഡ്നിസലോൺ പോലെയുള്ള സ്റ്റീറോയിഡ്സ്, അത് നിങ്ങളുടെ റിക്കവറിയെ കുറച്ചുകൂടെ പ്രോഗ്രസ് ചെയ്യുവാൻ സഹായിക്കും. അതേപോലെ തന്നെ 3, നിങ്ങൾക്ക് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ, ട്രാൻസ് ലാമിനൽ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ സെലക്റ്റീവ് നെർവ് റൂട്ട് ബ്ലോക്സ്, അതുപോലെയുള്ളത് നിങ്ങളുടെ ഡോക്ടറുമായിട്ട് നിങ്ങൾ കൺസൾട്ട് ചെയ്യുക. ഇതൊക്കെ നിങ്ങളുടെ വേദനയെ കുറയ്ക്കുവാനും അതേപോലെ തന്നെ ആ ഭാഗത്തെ ഇൻഫ്ലമേഷനെ കുറയ്ക്കുവാനും നിങ്ങളുടെ റീഹാബിലിറ്റേഷനെ സപ്പോർട്ട് ചെയ്യുവാനും സഹായിക്കും. സോ കൺസൾട്ട് യുവർ ഡോക്ടർ ആൻഡ് യുവർ ഫിസിയോ ഈസ് വെരി വെരി ഇമ്പോർട്ടൻറ്റ് ഫോർ യുവർ റിക്കവറി. നിങ്ങളുടെ കൺസർവേറ്റീവ് മാനേജ്മെൻറ്റ് എല്ലാം ഫെയിൽ ആകുകയാണെങ്കിൽ ഫൈനൽ ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് സർജിക്കൽ മാനേജ്മെൻറ്റ് ചെയ്യാം. അതിൽ ലാമിനെക്ടമി ചെയ്യാം, ഡിസ്കെക്ടമി ചെയ്യാം, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യലായിട്ട് ആ ഡിസ്കിനെ റീപ്ലേസ് ചെയ്യാം, അല്ലെങ്കിൽ ലാമിനെക്ടമി വിത്ത് ഫ്യൂഷൻ ചെയ്യാം. ഇതൊക്കെ ഈ കാലഘട്ടത്തിൽ വളരെ റിക്കവറി അല്ലെങ്കിൽ ഇതിൻ്റെ സക്സസ് റേറ്റ് ഈസ് വെരി ഹൈ. സോ നിങ്ങളുടെ ഡോക്ടറുമായിട്ട് നിങ്ങളത് കൺസൾട്ട് ചെയ്യണം. ഫിസിയോതെറപ്പി മാനേജ്മെൻറ്റിനെ കുറിച്ച് ഒരു അല്പം ഞാൻ പറഞ്ഞു തരാം, അതിൻ്റെ ഒരു ഓവർ വ്യൂ ഞാൻ പറഞ്ഞു തരാം. അടുത്ത എപ്പിസോഡിൽ ഇതിൻ്റെ ഡൂസ് ആൻഡ് ഡോൺസും പ്രിക്കോഷൻസും അതേപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്തു തുടങ്ങുവാൻ കഴിയുന്ന എക്സസൈസും ഒക്കെ ഞാൻ പറഞ്ഞു തരാം. പക്ഷേ ഇന്ന് ഫിസിയോതെറപ്പി മാനേജ്മെൻറ്റ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് 3 കാര്യങ്ങളിലാണ്. 1, നിങ്ങൾക്ക് നിങ്ങളുടെ ഇമ്പയർമെൻറ്റ്സിനെ കുറയ്ക്കുക, നിങ്ങളുടെ ന്യൂറോളജിക്കൽ ഇമ്പയർമെൻറ്റ്, അതേപോലെ തന്നെ നിങ്ങളുടെ ഫങ്ഷണൽ ഇമ്പയർമെൻറ്റ്, അതിനെ സിംറ്റംസിനെ കുറച്ച് നിങ്ങളുടെ ആ ഫങ്ഷണൽ ആക്ടിവിറ്റീസിനെ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് 1. 2, നിങ്ങളുടെ വേദനയെ കുറയ്ക്കുക, വേദനയെ പെയിൻ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് 2 ഫിസിയോതെറപ്പിയുടെ ഇൻപുട്ട് എന്ന് പറയുന്നത്. 3, നിങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യുക, ഏത് ചെയ്യണം, ഏത് ചെയ്യരുത്, എപ്രകാരം ചെയ്യണം, നിങ്ങളുടെ വർക്ക് പ്ലേസ് അസസ്മെൻറ്റ്, അതെല്ലാം ഇതിൻ്റെ അകത്തിൽ ഇൻക്ലൂഡ് ചെയ്യും. 3, അതേപോലെ തന്നെ നിങ്ങളുടെ ഹെൽത്തി ആയിട്ടുള്ള ബോഡി വെയ്റ്റ്, അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെയാണ് ഫിസിയോതെറപ്പിസ്റ്റിനെ നിങ്ങൾ കൺസൾട്ട് ചെയ്യണം എന്ന് ഞാൻ ഈ ഒരു എപ്പിസോഡിൽ തന്നെ ഒരു 2-3 പ്രാവശ്യം ഞാൻ പറഞ്ഞു. സോ കൺസൾട്ട് യുവർ ഡോക്ടർ ആൻഡ് യുവർ ഫിസിയോ, വിച്ച് ഈസ് വെരി വെരി ഇമ്പോർട്ടൻറ്റ്. നിങ്ങളുടെ ഫിസിയോതെറപ്പി സംബന്ധമായിട്ടുള്ള എന്ത് ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് എന്നോട് ഈ ചാനലിലൂടെ ചോദിക്കാം. ഈ ചാനലിൻ്റെ അടിയിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, അതല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ ഇമെയിലിൽ നിങ്ങൾക്ക് ഇമെയിൽ അയച്ച് ചോദിക്കാം. അപ്രകാരം എനിക്ക് ലഭിക്കുന്ന ഏത് ക്വസ്റ്റ്യൻസിനും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ മറുപടി നൽകുവാൻ ശ്രമിക്കുന്നതായിരിക്കും. അങ്ങനെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തയാഴ്ച നമ്മൾ വീണ്ടും ഒരുമിച്ച് കാണും വരെ ബി സേഫ് ആൻഡ് ബി ബ്ലെസ്ഡ്. ബൈ ഫോർ നൗ.